ഫ്ലോറിഡയിൽ കനത്ത കാറ്റും മഴയും. മിൽട്ടൺ കൊടുങ്കാറ്റ് ഫ്ലോറിഡ തീരം തൊട്ടു. ഫ്ലോറിഡയുടെ തീരപ്രദേശങ്ങളിൽ കനത്ത മഴയാണ്. ഐസൺ, അവിടുത്തെ സ്ഥിതി ഇപ്പോൾ എന്താണ്? ഗുരുതരമായി തുടരുകയാണോ? ആളപായം ഒന്നും നടന്നിട്ടില്ലല്ലോ, കാരണം തീരപ്രദേശത്തേക്ക് വളരെ ശക്തമായി തന്നെ അടുക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും മിൽട്ടൺ ഇന്ന് ഈ സമയത്ത് അപ്പോൾ അല്പസമയം മുമ്പ് തീരം തൊടുമെന്ന മുന്നറിയിപ്പ് കൃത്യമായും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അമേരിക്കയിലെല്ലാം തന്നെ കൃത്യമായി നൽകിയിരുന്നു. ഫ്ലോറിഡ തന്നെയാണ് ഏറ്റവും ഗുരുതരമായി ഇതിനെ ബാധിക്കാനുള്ളൊരു സാഹചര്യം നമുക്കറിയാവുന്നതാണ്. ഹെലൻ ചുഴലിക്കാറ്റിന് ശേഷം ഇപ്പോൾ വീണ്ടും ഫ്ലോറിഡയുടെ തീരത്ത് ഈ മിൽട്ടൺ ചുഴലിക്കാറ്റ് ആഞ്ഞടിക്കുകയാണ്. മിൽട്ടൺ ചുഴലിക്കാറ്റ് കാറ്റഗറി 4, കാറ്റഗറി 5 ഇനങ്ങളിൽ, അതായത് അമേരിക്കയിലെ കൊടുങ്കാറ്റുകളെ വർഗീകരിക്കുന്ന അല്ലെങ്കിൽ തരംതിരിക്കുന്ന രീതികൾ വെച്ച് 4ലും 5ലുമാണ് ഇതിൻ്റെ പല തരത്തിലുള്ള പ്രഭാവങ്ങൾ കണ്ടിരുന്നത്. അതായത് 257 കിലോമീറ്റർ വേഗതയിൽ അതിശക്തമായി കാറ്റടിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അത്തരത്തിൽ കാറ്റടിക്കുമ്പോൾ നമുക്കറിയാവുന്നതാണ്, ആ പ്രദേശങ്ങളിൽ നിന്ന്, കടലിൽ നിന്നെല്ലാം തന്നെ വൻതോതിലുള്ള, മെക്സിക്കൻ ഗൾഫിൽ നിന്ന് വൻതോതിൽ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടാനും വലിയൊരു മഴയുണ്ടാകാനുമുള്ള സാധ്യതയുണ്ട്. ഈ മഴയെ കൃത്യമായി പുറത്തേക്ക് പോകുന്നതിന്, ആ മഴവെള്ളം കൃത്യമായി പുറത്തേക്ക് പോകുന്നതിനുള്ളൊരു സാഹചര്യം ഇല്ലാത്ത, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു സ്വാഭാവികമായ ഒരു ഡ്രെയിൻ സംവിധാനങ്ങൾക്ക് അതീതമായ രീതിയിൽ മഴ വളരെ ശക്തമായി പെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അത്തരത്തിലുള്ളൊരു വെള്ളപ്പൊക്കത്തിൽ പോലുള്ള വിഷയങ്ങളെല്ലാം തന്നെ ഉണ്ടാകാനുള്ള സാധ്യത നേരത്തെ തന്നെ വളരെ കൃത്യമായി പ്രവചിക്കപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ അത് ആളപായമില്ലാതിരിക്കുന്നതിനുള്ള നീക്കങ്ങളെല്ലാം തന്നെ കാര്യക്ഷമമായി നടത്തുകയും ചെയ്തിരുന്നു. പക്ഷേ വൻതോതിൽ സ്വത്തുക്കൾക്ക് നഷ്ടം വരുന്നൊരു സാഹചര്യമുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങളിലെല്ലാം കാണുന്നത് പോലെ തന്നെ ഈ കാറുകളും അതുപോലെ തന്നെ ചെറിയ വാഹനങ്ങളും എല്ലാം തന്നെ അതിശക്തമായ കാറ്റിൽ മറിഞ്ഞു വീഴുകയും അത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ ഉണ്ടാകും. വെള്ളം ശക്തമായി ഒഴുകുമ്പോൾ അവ ഒഴുകിപ്പോകാനുള്ള സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഈ വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ മറ്റു പ്രദേശങ്ങളിലേക്കുള്ള യാത്രാ വഴികളെല്ലാം അടഞ്ഞു പോകുന്ന പ്രശ്നങ്ങളുണ്ട്. അത്തരത്തിലുള്ള വിഷയങ്ങളെല്ലാം തന്നെ നഗര കേന്ദ്രീകൃതമായ പ്രദേശങ്ങളിൽ ഉണ്ടാവുകയാണെങ്കിൽ കുറേ കൂടി മലമ്പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടലിനുള്ള സാധ്യതയുണ്ട്. നമുക്കറിയാവുന്നതാണ്, 45 സെൻറ്റിമീറ്ററോളം മഴ പെയ്യുമെന്നാണ് ഇപ്പോൾ സൂചന ലഭിച്ചിരിക്കുന്നത്. 45 സെൻറ്റിമീറ്ററോളം 1-2 ദിവസത്തിനുള്ളിൽ ഈ ചുഴലിക്കാറ്റ് തീരം തൊടുകയും അതുപോലെ തന്നെ അതിൻ്റെ ശക്തി കുറയുകയും ചെയ്യുന്നതോടുകൂടി 45 സെൻറ്റിമീറ്ററോളം മഴ പെയ്യുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടുത്തെ കണക്കിൽ ഇഞ്ചിലാണ് പറയുക എങ്കിൽ കൂടി 45 സെൻറ്റിമീറ്ററോളം മഴ എന്ന് നമുക്കതിനെ കൃത്യമായി നിർവചിക്കാൻ സാധിക്കും. 45 സെൻറ്റിമീറ്റർ മഴ എന്ന് പറയുമ്പോൾ 2018 പ്രളയത്തിലുണ്ടായ മഴയേക്കാൾ കൂടുതലായൊരു മഴ ഒരു പ്രദേശത്ത് വരുന്നു എന്നതാണ് അതീവ ഗൗരവതരമായൊരു വിഷയം. തുടർച്ചയായൊരു മേഖലയിൽ ശക്തമായ മഴ 24 മണിക്കൂറിലേറെ ഇത്തരത്തിൽ അതിശക്തമായ മഴ പെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ തീർച്ചയായും ആ പ്രദേശങ്ങളെല്ലാം തന്നെ മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനുമുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കാറ്റഗറി 4, കാറ്റഗറി 5 എന്ന ലെവലിൽ ഇത് മുന്നോട്ട് പോകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 257 കിലോമീറ്ററോളം വേഗതയിൽ കാറ്റടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുതന്നെ അതിഭീകരമായൊരു സാഹചര്യമുണ്ടാക്കും. നിരവധി മരങ്ങൾ കടപുഴകി വീഴുന്നതും അത്തരത്തിൽ വലിയൊരു പ്രശ്നം. കാറ്റ് അതിശക്തമാകുന്നതിനനുസരിച്ച് ഭൂമിയിലെ മരങ്ങളും അതുപോലെ തന്നെ കെട്ടിടങ്ങൾക്കും നാശം വരുന്നതിന് സമാനമായി അതിശക്തമായ മഴയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മഴ തീർച്ചയായും ഇത്തരത്തിലുള്ള ഒരു വെള്ളപ്പൊക്കത്തിനും അതുപോലത്തുള്ള ബുദ്ധിമുട്ടുകൾക്കും സാഹചര്യമുണ്ടാക്കും. അത്തരം ഒരു ഭീഷണി നിലനിൽക്കുന്നു എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്.